ഇന്ന് ലാറ്ററൻ മഹാദേവാലയത്തിന്റെ പ്രതിഷ്ഠാപന തിരുനാളാണ്. ഫീസ്റ്റ് ഓഫ് ദി ഡെഡിക്കേഷൻ ഓഫ് ദി ലാറ്ററൻ ബസലിക്ക ഇൻ റോം. പരിശുദ്ധ പിതാക്കന്മാരുടെ സിംഹാസനപ്പള്ളി കത്തീഡ്രലിലാണ് ലാറ്ററൻ മഹാദേവാലയം. റോമിലെ മെത്രാനാണല്ലോ പരിശുദ്ധ പിതാവ്. അന്ത്യോക്യയിലെ വിശുദ്ധ ഇഗ്നേഷ്യസ് ഓർമ്മിപ്പിക്കും പോലെ പരിശുദ്ധ റോമ സിംഹാസനം ക്രിസ്തീയ സഹോദരങ്ങൾക്കിടയിൽ സ്നേഹത്തിൽ നായകത്വം വഹിക്കുന്നു. പ്രിസൈഡിംഗ് ഇൻ ചാരിറ്റി. ദിവ്യരക്ഷകന്റെയും വിശുദ്ധ സ്നാപക യോഹന്നാന്റെയും നാമധേയത്തിലാണ് ഈ ദേവാലയം. സഭ ഒരൊറ്റ ഇടവകയായി കണക്കാക്കിയാൽ ലാറ്ററൻ മഹാദേവാലയമാണ് അതിന്റെ ഇടവക പള്ളി. പാശ്ചാത്യ ദേശത്ത് ആദ്യത്തെ പള്ളിയാണിത്. കോൺസ്റ്റന്റീൻ ചക്രവർത്തി പണികഴിപ്പിച്ച് 324 ആണ്ടിൽ സിൽവെസ്റ്റർ പാപ്പ ഈ ദേവാലയം പ്രതിഷ്ഠിച്ചു. പിൽക്കാലത്ത് ഇത് ആഗോളസഭയിൽ ഒരു ആഘോഷമായി കണക്കാക്കപ്പെട്ടു. ഓംനിയം ഉർബിസ് എത് ഓർബിസ് എക്ലേസിയാരും മാത്തർ എത് കാപ്പൂത്ത്. ലോകത്തിനും റോമാ നഗരത്തിനുമുള്ള സകല ദേവാലയങ്ങളുടെയും തലപ്പള്ളിയും അമ്മയും എന്ന് ഈ ദേവാലയം വിശേഷിപ്പിക്കപ്പെടുന്നു. അക്കാലത്ത് റോമിൽ എല്ലാവരും ഈ പള്ളിയിലാണ് ഞാൻ സ്നാനമേറ്റുവാങ്ങിയിരുന്നത്. ബെനഡിക്ട് 16 പാപ്പ 2008 നവംബർ 9 നടത്തിയ ഒരു പ്രഭാഷണം ഈ തിരുനാളിന്റെ അർത്ഥവും സൗന്ദര്യവും വ്യക്തമാക്കുന്നുണ്ട്. കല്ലുകൊണ്ടുള്ള പള്ളികൾ ജീവനുള്ള സഭയുടെ അടയാളങ്ങൾ തന്നെയാണ്. ക്രിസ്തീയ ഐക്യമായ സഭ ജീവശിലകൾ കൊണ്ട് പണിതുയർത്തിയ ആധ്യാത്മിക സൗധങ്ങളാണെന്ന് പത്രോസ് പൗലോസ് ശ്ലീഹന്മാർ പഠിപ്പിക്കുന്നുണ്ട്. നമ്മളാണ് ആ സജീവശിലകൾ. ക്രിസ്തുവാകട്ടെ മൂലക്കല്ലും. 1 കൊരിന്ത്യസ് 3:9-1 പത്രോസ് 2:4-2 എഫേസ്യർ 2:20. അങ്ങനെ നാം ദൈവത്തിന്റെ പരിശുദ്ധ ദേവാലയമായി മാറുന്നു. ഒരു ദേവാലയത്തിന്റെ സൗന്ദര്യവും ഒരുമയും ദൈവാരാധനയ്ക്കായി സജ്ജീകരിക്കപ്പെട്ടതാണ്. നമ്മുടെ കുറവുകളും പാപാവസ്ഥകളും ദൈവിക ക്രമത്തിലേക്ക് കോസ്മോസ് അടുപ്പിക്കാൻ ഇവ പഠിപ്പിക്കുകയും സഹായിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ നന്നായി പണിതിണക്കിയ ദൈവഭവനത്തിൽ നാം പരിശുദ്ധന്മാരുടെ തന്നെ പരിശുദ്ധിയായ ക്രിസ്തുവിനെ ഗാഢമായി പുൽകുന്നു. ജ്ഞാനസ്നാനത്താൽ ഒന്നായ നമ്മൾ വചനവിരുന്നിനും ജീവകൂദാശിയായ പരിശുദ്ധ കുർബാന സ്വീകരിക്കാനും ദേവാലയങ്ങളിൽ ഒത്തുചേരുന്നു എന്നത് സഭയുടെ പൂർണ്ണഭാവത്തെ സൂചിപ്പിക്കുന്നു. വചനവേദി, ബലിവേദി എന്നീ രണ്ട് മേശകളിൽ നിന്ന് സത്യവും സ്നേഹവും തിരുസഭ വിളമ്പുകയാണ്. ഈ ദിവ്യ ഭോജ്യങ്ങൾ ഏറ്റുവാങ്ങി പരിശുദ്ധാത്മാവിനാൽ രൂപാന്തരം പ്രാപിക്കുന്ന നാം ക്രിസ്തുവിനോട് കൂടുതൽ കൂടുതൽ അനുരൂപരാകുകയും ചെയ്യുന്നു. കറുതീർന്ന സഹോദര സ്നേഹത്തിലും ഐക്യത്തിലും പരിമളം തൂകുന്ന ആത്മയാഗമായി സഭ മാറുന്നു. എക്കാലത്തും പ്രസക്തമായ ഈ ദൈവിക രഹസ്യം ഈ തിരുനാൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. തന്നെ സത്യത്തിലും ആത്മാവിലും ആരാധിക്കുന്നവരെ ചേർത്ത് വെച്ച് ഈ ലോകത്ത് തന്നെ ഒരാലയം പണിയാൻ ദൈവം സദാ പ്രവർത്തന നിരതനാകുന്നു എന്നതാണത്. യോഹന്നാൻ 4:23. അതിനോടൊപ്പം തന്നെ ഭൗതിക നിർമ്മിതികളായ ദേവാലയങ്ങളെ നമ്മുടെ കൂട്ടായ്മയുടെ പ്രകടമായ അടയാളമായും വിശ്വാസത്തിന്റെ പൈതൃകമായും നാം കൈയേറ്റുവാങ്ങി സംരക്ഷിക്കണം. ജീവിക്കുന്ന ദേവാലയമായി മാറിയ പരിശുദ്ധ കന്യകയുടെ മാതൃക ഇവിടെ സമുന്നതമായി വിളങ്ങുകയാണ്. ഇത് കേവലം ഒരു സ്ഥലത്തിന്റെ തിരുനാളല്ല, ആഴമേറിയ ഒരു വ്യക്തിബന്ധത്തിന്റെ ഓർമ്മയാകുന്ന ആഘോഷമാണ്. പരിശുദ്ധ പിതാക്കന്മാരുമായി ഐക്യപ്പെട്ടിരിക്കുന്ന സഭയാകുന്ന നമ്മൾ ക്രിസ്തുനാഥനുമായി എങ്ങനെ ഗാഢമായി ഒന്നിക്കുന്നു എന്നതിന്റെ ഒരു ഓർമ്മ. ഇന്ന് ജെറുസലം ദേവാലയത്തെ കവർച്ചക്കാരുടെ താവളമാക്കിയതിൽ ദോഷം പൂണ്ട നാഥൻ അത് ശുദ്ധീകരിക്കുന്നു. അപ്പോൾ നമുക്ക് ഈ സത്യം വെളിവാകുന്നുണ്ട്. ക്രിസ്തുനാഥൻ ദൈവമായിരിക്കെ തന്നെ അവന്റെ ശരീരമായ സഭയുടെ ശിരസ്സുമാണ്. അതിനാൽ പൊളിഞ്ഞു വീഴാൻ തയ്യാറായി നിൽക്കുന്ന ഒരു ഭൗമിക ദേവാലയത്തിന്റെ അരികിൽ നിന്ന് അവൻ പറയുന്നു, തകർന്നാലും 3 ദിവസം ഉയർത്തുവരുന്ന താൻ തന്നെയാകുന്ന അനശ്വരമായ ദേവാലയത്തെക്കുറിച്ച്. ഉദ്യതനായ ക്രിസ്തു തന്നെയാണ് ഇപ്രകാരം നമ്മുടെ ആരാധനാസ്ഥലവും കേന്ദ്രവും. യഹൂദ ആരാധനക്രമത്തിൽ മനുഷ്യകരങ്ങളാൽ നിർമ്മിതമായൊരു ദേവാലയം അനിവാര്യമായിരുന്നു. അവിടെ പുരോഹിതർ നിശ്ചിത യാഗങ്ങൾ അർപ്പിച്ചു. എന്നാൽ ഒരേ സമയം പുരോഹിതനും യാഗദ്രവ്യവുമായി ക്രിസ്തുനാഥൻ തന്റെ സമ്പൂർണ്ണ ബലിയാൽ പുരാതന ബലികളെ പൂർത്തിയാക്കി. അവന്റെ നിർമ്മലയാഗം നിറവേറുന്ന ദേവാലയം എന്തെന്ന് എസക്കിയൽ ഇന്ന് ദർശനത്തിൽ കാണുകയാണ്. ആ ദേവാലയത്തിൽ നിന്ന് ലോകത്തെ കഴുകാനും സുഖപ്പെടുത്താനും ജീവജലത്തിന്റെ അരുവികൾ ഒഴുകുന്നു. ജെറുസലേം ദേവാലയം ബാബിലോണിയർ തച്ചുടച്ചപ്പോഴാണ് എസക്കിയൽ ഈ ദർശനം കണ്ടതും. ലാറ്ററൻ മഹാദേവാലയം പോലും പല ആവർത്തി തകർന്നിട്ട് പുനരുദ്ധരിക്കപ്പെട്ടതുമാണ്. അതിനാൽ ഈ തിരുനാൾ ഒരു കെട്ടിടത്തെ പ്രതിയുള്ള ഉത്കർഷമല്ല, നമ്മുടെ രക്ഷകനെ പ്രതിയുള്ള ആനന്ദമാണ്. അവനിലാണ് നാം ജീവദായകമായ ബന്ധങ്ങൾ കെട്ടിപ്പടുക്കുന്നത്. ഈ ദേവാലയത്തിന്റെ പേര് ദിവ്യരക്ഷകന്റെ ദേവാലയം എന്നായിരുന്നു എന്നത് തന്നെ ഈ സത്യം വിളിച്ചോതുന്നുണ്ട്. ക്രിസ്തുവിന്റെ ഈ രക്ഷാക്രിയാഗം വിവരിക്കുകയാണ് എഫേസ്യർ 1:7, ഹെബ്രായർ 9:1. പത്രോസിന്റെ പിൻഗാമിയായ പരിശുദ്ധ പിതാവിനോടും മറ്റ് മെത്രാന്മാരോടുമുള്ള നമ്മുടെ ഗാഢമായ ബന്ധം ഇത് ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു. സഭ ഒരു ഐക്യമാണ്, കമ്മ്യൂണിയൻ, കൊയിനോണിയ. ശുശ്രൂഷകളിലും ഭരണകർത്തവ്യങ്ങളിലും വ്യത്യാസങ്ങൾ ഉണ്ടാകാമെങ്കിലും
അതിനാൽ തന്നെ ദേവാലയങ്ങൾ അതാത് സ്ഥലത്തെ മെത്രാനുമായുള്ള ഐക്യത്തിൽ സ്ഥാപിക്കപ്പെടുന്നു. സ്വതന്ത്രമായ ദേവാലയം എന്നത് തികച്ചും ക്രൈസ്തവ വിരുദ്ധമായ ഒരു ആശയമാണ്. വിശ്വാസികൾ തമ്മിലുള്ള പരസ്പര ഐക്യത്തെയും ഈ തിരുനാൾ ഓർമ്മിപ്പിക്കുകയാണ്. പൗലോസ് ഫിലിപ്പിയരെ അഭിസംബോധന ചെയ്തതുപോലെ സുൻ കൊയിനോണേ സാറ്റസ്, ഒരേ ഐക്യത്തിൽ കൊയിനോണിയ, അതിൽ സഹകാരികളായവരെന്ന്. ഐക്യം ഒരു അവസ്ഥയും ഒരു ജീവിതശൈലിയും കർമ്മപദ്ധതിയുമാണ്. തങ്ങളുടെ വിവിധ കർമ്മമണ്ഡലങ്ങളിൽ ക്രിസ്തീയോചിതമായി പ്രവർത്തിക്കുന്ന വിശ്വാസികൾ ഈ ഐക്യദാർഢ്യത്തിന്റെ അപ്പോസ്തലന്മാർ തന്നെയാണ്. 1726 ഈ തിരുനാളിനെ ആഗോള സഭയിലേക്ക് എടുത്തുയർത്തിക്കൊണ്ട് ബെനഡിക്ട് 13 പാപ്പ പറഞ്ഞു, ഈ ദേവാലയം പണിതുയർത്തുന്ന വേളയിൽ ഈ ചുമരുകൾ രൂപം പ്രാപിച്ച സംഭവം പുനരാവിഷ്കരിക്കപ്പെടുകയാണ് ക്രിസ്തുവിൽ നമ്മൾ ഒന്നായി പണിതുയർത്തപ്പെടുമ്പോൾ. കുന്നും കാടും മേടും താങ്ങി കൊത്തുകല്ലുകൾ ഈ നിർമ്മാണ വേദിയിലേക്ക് എത്തിയതുപോലെ നമ്മളും വിശ്വാസത്തിൽ കൊത്തിയെടുക്കപ്പെട്ടു. വിശ്വാസ പരിശീലനം വഴിയും ജ്ഞാനസ്നാനത്താലും പ്രബോധനത്താലും നാം ചെത്തിമിനുക്കി പാകപ്പെട്ടു വിദഗ്ധ ശില്പികളുടെ കരങ്ങളിലെന്ന പോലെ. എന്നിരുന്നാലും സ്നേഹബന്ധത്തിൽ ചേർക്കപ്പെടാതെ ഈ ശിലകളൊന്നും ദൈവഭവനമായി മാറില്ലല്ലോ. ലാറ്ററൻ മഹാദേവാലയം എന്ന അമ്മപ്പള്ളിയുടെ തലപ്പള്ളിയുടെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ നമ്മുടെ സഭാത്മകത കുടുംബത്തിൽ നിന്നും ഇടവകയിൽ നിന്നും തന്നെ തുടങ്ങട്ടെ. ചുറ്റുവട്ടത്തുള്ള നിരാലംബരെ തഴുകട്ടെ, നഗ്നനെ ഉടുപ്പിക്കട്ടെ, പെന്തിതനെ മോചിപ്പിക്കട്ടെ. കാരണം എവിടെ നിന്നോ എങ്ങനെ നിന്നോ വിളിച്ചു ചേർക്കപ്പെട്ട നാം ക്രിസ്തുവിൽ ഒന്നായി ഒരേ ശരീരമായി മാറിയിരിക്കുന്നു. എഫേസ്യർ 4:4-5.